നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം റെയിൽവേ സെക്ടറിലെ സ്റ്റോക്കുകളിലെല്ലാം മികച്ച ബൈയിങ് മൊമെന്റം കാണാൻ സാധിച്ചു. കഴിഞ്ഞ ദിവസം IRCTC 4%, IRFC 5%, ഇർക്കോൺ ഇന്റർനാഷണൽ 8%, ടെക്സ് മാക്കോ റെയിൽ 5%, TRSL അതായത് ടിറ്റഗ്ര റെയിൽ സിസ്റ്റം ലിമിറ്റഡ് 16%, Rvnl 5%, റെയിൽടെൽ കോർപ്പറേഷൻ 9%, റൈറ്റ്സ് 6% ഹയർ സൈഡിൽ ക്ലോസിംഗ് നൽകി. റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകളിൽ 19%-ഓളം റാലി വരാനുള്ള പ്രധാന കാരണം റെയിൽ മിനിസ്റ്ററുടെ സൈഡിൽ നിന്നുണ്ടായ ഒരു അനൗൺസ്മെന്റാണ്. വരുന്ന 3 വർഷത്തിനുള്ളിൽ 3000 പുതിയ ട്രെയിനുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് റെയിൽ മിനിസ്റ്റർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇന്ത്യൻ റെയിൽവേയുടെ പാസഞ്ചർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി 800 കോടിയിൽ നിന്നും 1000 കോടിയിലേക്ക് ഉയർത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി വരുന്ന ഓരോ വർഷവും 200 മുതൽ 250-ഓളം സാധാരണ ട്രെയിനുകളും 400 മുതൽ 450-ഓളം വന്ദേ ഭാരത് ട്രെയിനുകളും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ റെയിൽവേക്ക് പ്ലാനുണ്ട്. ഇതിന്റെ ഡയറക്റ്റ് ബെനിഫിറ്റ് ലഭിക്കുന്ന ഒരു സ്റ്റോക്കാണ് TRSL. കഴിഞ്ഞ ദിവസം TRSL 19% ഉയർന്ന് 995-നടുത്ത് ക്ലോസിംഗ് നൽകി. കമ്പനി ഇഷ്യൂ ചെയ്ത ടോട്ടൽ ഷെയറുകളുടെ 10%-ഓളം ഷെയറുകൾ കഴിഞ്ഞ ദിവസം ട്രേഡ് ആവുകയും ചെയ്തു. TRSL എന്ന കമ്പനി പാസഞ്ചർ ട്രെയിൻസിന്റെയും ഗുഡ്സ് ട്രെയിൻസിന്റെയും കോച്ച് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ്. വന്ദേ ഭാരത്, മെട്രോ സർവീസ്, യമു പോലുള്ള സ്പെഷ്യൽ ട്രെയിനുകളുടെയും കോച്ച് മാനുഫാക്ചർ ചെയ്യുന്നത് TRSL ആണ്. 28,000 കോടി രൂപയുടെ സ്ട്രോങ് ഓർഡർ ബുക്കുള്ള കമ്പനിക്ക് ഫ്രൈറ്റ് ഹാൻഡ്ലിംഗ് സെഗ്മെന്റിലും പാസഞ്ചർ ട്രെയിൻ സെഗ്മെന്റിലും പ്രസൻസ് ഉണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസ് പോലുള്ള പുതിയ ട്രെയിൻ സർവീസുകളുടെ ഇൻട്രൊഡക്ഷനും മെട്രോ സർവീസുകളുടെ എക്സ്പാൻഷനും റെയിൽ ഇൻഫ്രാസ്ട്രക്ചറിന്റെ നവീകരണത്തിന്റെയും ബെനിഫിറ്റ് ഈ കമ്പനിക്ക് ലഭിച്ചേക്കും. അതുപോലെ തന്നെ ഇന്ത്യയുടെ റെയിൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ വരുന്ന മാറ്റങ്ങളുടെയും ബെനിഫിറ്റ് ലഭിക്കുന്ന ഒരു സ്റ്റോക്കാണ് TRSL. ഇപ്പോൾ 1400 മില്യൺ ടണ്ണാണ് ഇന്ത്യയുടെ റെയിൽവേ വഴിയുള്ള ആനുവൽ ചരക്ക് നീക്കം. ഇതിനെ 3000 മില്യൺ ടണ്ണായി ഉയർത്താനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടി 3,36,900-ൽ നിന്നും 5 ലക്ഷത്തോളമാക്കി വാഗൺ ഫ്ലീറ്റുകളുടെ എണ്ണവും വർദ്ധിച്ചേക്കും. ഇതിന്റെയും ബെനിഫിറ്റ് TRSL എന്ന കമ്പനിക്ക് ലഭിക്കും. ഇതുകൂടാതെ PM ഗതിശക്തി കാർഗോ ടെർമിനൽസ്, അതായത് 100 PM ഗതിശക്തി കാർഗോ ടെർമിനൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള പ്ലാനുണ്ട്. റെയിൽവേക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോർ നിർമ്മിക്കുന്നത് വഴി റെയിൽ വഴിയുള്ള ചരക്ക് നീക്കത്തിന്റെ വിഹിതം വർദ്ധിക്കും. ഇതും TRSL എന്ന സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. 2025ഓടുകൂടി 90,000-ഓളം പുതിയ വാഗൺസ് പ്രൊക്യൂർ ചെയ്യാനും ഇന്ത്യൻ റെയിൽവേക്ക് പ്ലാനുണ്ട്. അതായത് കറണ്ട് വാഗൺ പ്രൊക്യൂർമെന്റിനേക്കാൾ 5 മടങ്ങ് വാഗൺ പ്രൊക്യൂർമെന്റ് പ്ലാനാണ് റെയിൽവേ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഷോർട്ട് ടൈം, മീഡിയം ടൈം പോയിന്റ് ഓഫ് വ്യൂ TRSL എന്ന സ്റ്റോക്ക് മികച്ച പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. 12,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 55.39, 52 വീക്ക് ഹൈ 995, 52 വീക്ക് ലോ 432. സ്റ്റോക്ക് 52 വീക്ക് ഹൈക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി ഇല്ല. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന സപ്പോർട്ടായി ഇനി പ്രവർത്തിക്കുക 900 എന്ന ലെവലാണ്. 800 സ്റ്റോക്കിന്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ്. ഏതെങ്കിലും കാരണവശാൽ സ്റ്റോക്ക് ഇടിഞ്ഞ് ഈ ലെവലിൽ എത്തുമ്പോൾ കമ്പനിയുടെ ബിസിനസ് മോഡലിൽ താല്പര്യമുള്ളവർക്ക് ഈ സ്റ്റോക്കിനെ ട്രേഡിംഗ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് പോയിന്റ് ഓഫ് വ്യൂ പരിഗണിക്കാവുന്നതാണ്. റെയിൽ സെക്ടറിലെ മറ്റൊരു സ്റ്റോക്കായ Rvnl-ലും കഴിഞ്ഞ ദിവസം മികച്ച ബൈയിങ് മൊമെന്റം കാണാൻ സാധിച്ചു. Rvnl 5% ഉയർന്ന് 166 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 34,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 24.76, ഡിവിഡൻഡ് ഈൽഡ് 1.28%. കഴിഞ്ഞ 6 മാസം കൊണ്ട് 37%-നടുത്ത് റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. 52 വീക്ക് ഹൈ 200, 52 വീക്ക് ഹൈയിൽ നിന്നും സ്റ്റോക്ക് അല്പം ഡിസ്കൗണ്ട് ലഭിക്കുന്നു. സ്റ്റോക്കിന്റെ 52 വീക്ക് ലോ 56. Rvnl എന്ന സ്റ്റോക്കിൽ കഴിഞ്ഞ ദിവസം ബൈയിങ് മൊമെന്റം വന്നതിന് പിന്നിൽ പ്രധാനമായും 2 കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ കെയർ എന്ന റേറ്റിംഗ് ഏജൻസി Rvnl-ന്റെ ലോങ് ടൈം, ഷോർട്ട് ടൈം ബാങ്കിംഗ് ഫെസിലിറ്റീസിന് AAA എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നും ഉയർന്ന സ്റ്റേക്ക് ഹോൾഡിംഗ് ഉള്ളതും കൂടാതെ ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യുന്ന പല പ്രോജക്റ്റുകളും കമ്പനിക്ക് ലഭിക്കുന്നതിന്റെയും പശ്ചാത്തലത്തിലാണ് Rvnl-ന് കെയർ എന്ന റേറ്റിംഗ് ഏജൻസി AAA എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. 24,000 കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് Rvnl-നുള്ളത്. Rvnl-നെ സംബന്ധിക്കുന്ന രണ്ടാമത്തെ അപ്ഡേറ്റ് വന്ദേ ഭാരത് ട്രെയിൻ നിർമ്മിക്കുന്നതിന് വേണ്ടി റഷ്യ ബേസ്ഡ് റോളിംഗ് സ്റ്റോക്ക് മാനുഫാക്ചർ കമ്പനിയായ മെട്രോ വാഗൺ മാഷ് എന്ന കമ്പനിയുമായി ചേർന്ന് Rvnl ഒരു ജോയിന്റ് വെഞ്ചർ കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം 125 വന്ദേ ഭാരത് ട്രെയിൻ വരുന്ന 35 വർഷത്തേക്ക് നിർമ്മിക്കുന്നതിനും മെയിൻറ്റെയിൻ ചെയ്യുന്നതിനുമായ ഓർഡർ Rvnl-ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ സെക്ടറിൽ ലഭിച്ച ഈ ഓർഡറിന്റെ പശ്ചാത്തലത്തിലും Rvnl സ്റ്റോക്കിൽ ബൈയിങ് മൊമെന്റം പ്രതീക്ഷിക്കാം. സ്റ്റോക്ക് അതിന്റെ 52 വീക്ക് ഹൈയിൽ നിന്നും
ഡിസ്കൗണ്ട് ലഭിക്കുന്നു. സ്റ്റോക്കിന്റെ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ റാലിക്ക് ശേഷം കൺസോൾട്ടേഷന് ശേഷം റാലി, ഈ രീതിയിലുള്ള ട്രെൻഡാണ് സ്റ്റോക്ക് ഫോളോ ചെയ്യുന്നത്. 150 സ്റ്റോക്കിന്റെ ഒരു പ്രധാന സപ്പോർട്ടായിരുന്നു. 150 എന്ന ലെവലിൽ സ്റ്റോക്ക് എത്തിയപ്പോഴെല്ലാം മികച്ച ബൈയിങ് കാണാൻ സാധിച്ചു. അതിനുശേഷം സ്റ്റോക്ക് അതിന്റെ റെസിസ്റ്റൻസ് സോണായ 175 എന്ന ലെവലിലേക്ക് നീങ്ങുകയാണ്. 175 മുകളിൽ ബ്രേക്കൗട്ട് വരികയാണെങ്കിൽ 200 എന്ന ലെവലിലേക്ക് സ്റ്റോക്ക് വീണ്ടും നീങ്ങിയേക്കാം. Rvnl സമാനമായ ബിസിനസ് മോഡലുള്ള ഇർക്കോൺ എന്ന സ്റ്റോക്കിലും കഴിഞ്ഞ ദിവസം മികച്ച ബൈയിങ് മൊമെന്റം കാണാൻ സാധിച്ചു. റെയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് സെഗ്മെന്റിലെ ഇർക്കോൺ എന്ന സ്റ്റോക്കിൽ കഴിഞ്ഞ ദിവസം 180 എന്ന ലെവലിന് മുകളിൽ ബ്രേക്കൗട്ട് വരികയും സ്റ്റോക്ക് 167 എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തു. ഇനിയും സ്റ്റോക്കിൽ ബ്രേക്കൗട്ട് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. 175 എന്ന ഓൾ ടൈം ഹൈയിൽ നിന്നും ബ്രേക്കൗട്ട് ഇർക്കോൺ എന്ന സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. പക്ഷേ റിസ്ക് ടു റിവാർഡ് റേഷ്യോ അത്ര ഫേവറബിൾ അല്ലാത്തതുകൊണ്ട് ഹൈ റിസ്കി ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഹൈ റിസ്കി ട്രേഡേഴ്സ് മാത്രം ഈ സ്റ്റോക്കുകളെ പരിഗണിക്കുക. IRFC എന്ന സ്റ്റോക്കിലും കഴിഞ്ഞ 2 ആഴ്ചയായി ബൈയിങ് മൊമെന്റം പ്രകടമാണ്. IRFC എന്ന സ്റ്റോക്ക് 100 രൂപയിൽ നിന്നും കറക്റ്റായി 70 രൂപ വരെ എത്തിയിരുന്നു. 70 രൂപയിൽ നിന്നും സ്റ്റോക്കിൽ ഒരു ബൈയിങ് മൊമെന്റം വരികയും കഴിഞ്ഞ ദിവസം 76 രൂപ 90 പൈസയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 80 രൂപയാണ് റെസിസ്റ്റൻസ്. 80 രൂപയ്ക്ക് മുകളിൽ ബ്രേക്കൗട്ട് വരികയാണെങ്കിൽ പിന്നീട് ഹയർ ബൈയിങ് മൊമെന്റം IRFC എന്ന സ്റ്റോക്കിലും പ്രതീക്ഷിക്കാം. റെയിൽവേ സെക്ടറിലെ സ്റ്റോക്കുകളെല്ലാം ആൾറെഡി റണ്ണപ്പ് ആയിട്ടുണ്ട്. അതുകൊണ്ട് റിസ്ക് ടു റിവാർഡ് റേഷ്യോ അത്ര ഫേവറബിൾ അല്ല. റെയിൽവേ സെക്ടറിലെ സ്റ്റോക്കുകളിൽ ഷോർട്ട് ടൈം പൊസിഷൻ എടുക്കുന്നവർ ഉറപ്പായിട്ടും സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. താങ്ക്